ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇങ്ങനെ നിങ്ങളുടെ സന്തോഷവും വിശേഷങ്ങളുമൊക്കെ തിരക്കി വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നു തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമായി. നമ്മൾ നൽകുന്ന പ്ലാൻസിൻ്റെ ക്വാളിറ്റിയും നമ്മുടെ ആത്മാർത്ഥതയും നമ്മുടെ സർവീസും എല്ലാം മനസ്സിലാക്കി നമ്മളോടൊപ്പം ഇതുവരെയും നിന്ന എല്ലാ പേർക്കും ഒരുപാട് നന്ദി. ബന്ധങ്ങൾ ഒരു ബിസിനസ് മാത്രമാക്കി ഒതുക്കാതെ ചെടികൾ വളർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായി പങ്കിടാനും നിങ്ങളിൽ ഇതിൽ നമ്മേക്കാളും അറിവുള്ളവരിൽ നിന്നും ഒരുപാട് അധികം വിവരങ്ങൾ ലഭിക്കാനും ഇടയായി. അതിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. നമ്മളിൽ എല്ലാ പേരും ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളുമൊക്കെയായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ്. വിവിധ വർണ്ണങ്ങളിലുള്ള റോസാപ്പൂക്കൾ നമുക്ക് ഒരു പരിധിവരെ ആശ്വാസം തന്നെയാണ്. ഒരുപാടധികം വിഷമങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പേരുടെയും മുന്നിൽ ഇനിയും വിവിധ വെറൈറ്റികളും പലവിധ വർണ്ണങ്ങളുമായി പൂക്കളുമായി നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.